പാഷൻ ഫ്രൂട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങൾ തോട് കളയാറുണ്ടോ? എന്നാൽ ഇനി കളയണ്ട. ആ തോട് കൊണ്ട് ഒരച്ചാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: പാഷൻ ഫ്രൂട്ട് നീളത്തിൽ അരിഞ്ഞത്, വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് നീളത്തിൽ അരിഞ്ഞത്, ചെറിയ കഷ്ണം കായം, മുളക് പൊടി, ഉപ്പ്. ചൂടായ പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം കടുക്, പൊട്ടിയതിനു ശേഷം അതിലേക്ക് വെളുത്തുള്ളി, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക് ചേർത്ത് കായവും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മഞ്ഞപ്പൊടി ആവശ്യത്തിന്. എന്നിട്ട് നന്നായി ഇളക്കുക. വിനാഗിരിക്ക് പകരം നമുക്ക് അല്പം പുളി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു മയത്തിന് വേണ്ടി വെള്ളം ചേർക്കാം. പാഷൻ ഫ്രൂട്ട് അരിയുമ്പോൾ തന്നെ നമുക്ക് ഉപ്പിട്ട് ഒന്ന് പുരട്ടി വെച്ചാൽ അതൊരു ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്കിനി ആ കൂട്ടിലേക്ക് നമ്മുടെ പാഷൻ ഫ്രൂട്ട് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. സ്വാദേറും പാഷൻ ഫ്രൂട്ട് അച്ചാർ റെഡി.